കയ്യുക്കുള്ളവൻ തന്നെയാണ് ഇവിടെ കാര്യക്കാരൻ. ഈ പ്ലേസ് ഡേഞ്ചറസ്, ഡോണ്ട് ഫൈറ്റ് ഓൺ അസ് ടു ഇമ്പ്രസ്. ഓടാൻ ഉടുവഴിയുള്ള ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ ഇല്ല, ഇത് കണ്ണാടി കാട്. ദൈവാ കണ്ണുണ്ട് കാണ്, ഞങ്ങൾ നിർമ്മിക്കും റൂള്. അലമ്പുണ്ടായാൽ ഒരു ടൂള്. വാടാ നീ മുന്നിലേക്കോ, നേരെ വയങ്ങിലേക്കോ. ധൈര്യമുണ്ട് മുട്ടടാകില്ലല്ലോ ഡേട്ടാ പിന്നിലേക്കോ. ഇന്ന് തീയതി 15, നാളെ നിന്റെ 16. ഞങ്ങളുടെ പ്രായം 17, ഇരിയടവുകൾ ഉണ്ടത് 18. മുണ്ടുപടക്ക്, കോളർ പൊക്ക്, കൈപ്പത്തി കാട്ട്. ഓതിര ഘടകം മുഴുവ, ഘടകത്തിൽ ഒഴിവ്. പിന്നെ അശോകനും ലോക്കൽ ഇടി വാങ്ങുന്നു, ഒറന്റെ കൂടെ പോരുന്നു. ലോക്കൽ ഇടി വാങ്ങുന്നു, ഒറന്റെ കൂടെ പോരുന്നു. ഇവിടെ വെച്ച് ആദ്യം കണ്ടപ്പം മുതല് മനസ്സിൽ പതിഞ്ഞൊരു മുഖമാണ് നിൻ്റെ. അത് ഇത്ര കാലം മനസ്സിൽ കൊണ്ട് നടന്നു. ഇനിയും ഞാനിത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഞാനായിരിക്കാൻ പറ്റില്ല. ഞാനുള്ളിടത്തോളം കാലം ഒരു നോട്ടം കൊണ്ടുപോലും ഒരുത്തനും നിന്നെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. നിന്റെ ദേഹത്തൊരുത്തൻ കൈവച്ചാലുണ്ടല്ലോ, കറുത്ത് കളയും ഞാൻ. Shut up! Who are you? Who are these people here? And why are you hitting him? He's my boyfriend. Who gave you rights? If I have a fight, I will solve it. Why are you getting all your friends and hitting him? Huh? This is a college. I'm going to complain to principal now. Hello? I'm talking to you. This is a campus, not your gunda things. I'll complain to the principal now. Show your face again. Get lost from here. അവള് പറഞ്ഞത് മനസ്സിലാകാൻ എനിക്ക് രണ്ടു മൂന്ന് ദിവസം എടുക്കേണ്ടി വന്നടാ. അപ്പോഴേക്കും ഞാൻ കോളേജിലൊക്കെ തേഞ്ഞൊട്ടി. പിന്നെ ഞാൻ മാസം പരിപാടിക്കൊന്നും പോയിട്ടില്ല. എന്തെങ്കിലും ഒരിക്കൽ അവളെ കാണുവാണെങ്കിൽ അവളെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ IELTS എടുത്ത്. അതും ഇപ്പോൾ ഒരു പഫ് വരുമോ ചേച്ചി? ഇതൊരു വീടാണോ? ഇത്ര ഇൻസെക്യൂർ ആയിട്ട് എനിക്ക് ഇവിടെ താമസിക്കാൻ പറ്റില്ല. അവന്മാർ വന്നന്ന് പോയതാ മനുഷ്യന്റെ സ്വസ്ഥത. കേറി വന്നെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞല്ലേ ഞാൻ ഇവിടുന്ന് പോയിക്കോളാന്ന്. ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിന്നത് അല്ലേ? ഇനി ചേച്ചി പറഞ്ഞ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. എന്റെ ബേക്കറിയെ എന്നാലും നീ ഒറ്റയ്ക്ക് ഇത്രയും വരെ ഇടിച്ചിടാന്ന് പറഞ്ഞാല് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. സത്യല്ലേ? ആ കാലത്ത് ഒരു ഭാഗത്ത് കോളേജും മറുഭാഗത്ത് റോക്കി ഞാനും ആയിരുന്നു.
ഇവിടെ മുകളിലുണ്ട്. എന്താ എന്തേ കാര്യം? എന്താ ആണോ? ആ വര വര. എന്താ പറയാ, പ്രശ്നമുണ്ടോ? ആ വര വര. എടാ നമുക്ക് താഴത്തോട്ട് വരാം. എന്താണ് താഴത്തെന്താ പ്രശ്നം? എന്താ അറിയില്ലടാ. വെള്ളം ആരും വിളിച്ചെന്നോടാ എന്താ നിങ്ങളുടെ വിചാരം? ഞങ്ങളുടെ കാര്യത്തിലൊക്കെ കയറി ഇടപെടാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോന്ന്? ഇല്ല, ഇപ്പൊ എന്താ പറ്റിയ? ഒന്നും പറ്റിയില്ല. നിങ്ങളവിടെ വരണവരെ ഞങ്ങളുടെ മനസമാധാനത്തോടെ കഴിഞ്ഞു. ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ എന്താ ചെയ്തെന്നോ? അതെ, ഇന്നത്തെ പ്രശ്നത്തിലാണെങ്കിലേ പിന്നെ ഞങ്ങൾ അമ്മമാരെ പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണമായിരുന്നു. പിന്നെ ഈ കാര്യത്തിൽ നീ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതിനിതാണോ സൊല്യൂഷൻ? ഒരാളെ തല തല്ലി പൊടിച്ചിട്ടാണോ നിങ്ങൾ പ്രശ്നം സോൾവ് ചെയ്യാൻ വരുന്നത്? പിന്നെ രാധുവിന്റെ കാര്യത്തിൽ താൻ ഇത്ര കയറി ഇമോഷൻ ഒന്നും അവളുടെ കാര്യമില്ല. അവൾക്ക് ഇപ്പൊ താൻ ആരും അല്ല. അവളുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരും ഉത്തരം പറഞ്ഞേനെ. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ നോക്കിക്കോളാം. ഇനി അതും പറ്റിയില്ലെങ്കിൽ പോലീസും ഉണ്ട്, കോടതിയുണ്ട്. വല്ലാണ്ട് കേറി ഇടപെടാൻ വരണ്ട ഞങ്ങളുടെ കാര്യത്തിൽ, കേട്ടല്ലോ. അല്ല, എന്താ മക്കളെ ഇവിടെ പ്രശ്നം? ആരാ? ഞങ്ങളിവിടെ അയൽവാസികളാണ്. അല്ല, എന്താ ചേച്ചി പ്രശ്നം? അല്ല, ചേച്ചി മാത്രമല്ല, ചേട്ടനും ഉണ്ട്. കൊറേ നാളായി ഞാനിവിടെ ശ്രദ്ധിക്കുന്നു. എന്ത് ശ്രദ്ധിക്കുന്നു? നിങ്ങളുടെ പോക്കത്ര ശരിയല്ല. ഞങ്ങളും ഈ പ്രായം കഴിഞ്ഞിട്ടാ വന്നത്. ഞങ്ങൾക്കൊണ്ട് രണ്ട് പിള്ളേര്, അവരൊന്നും ഇത്രക്കാരല്ല. ചേട്ടനെന്താ ഉദ്ദേശിച്ചേ? ഈ വളഞ്ഞു മൂക്കി പിടിക്കാതെ ഉള്ളത് പറ. ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പരിപാടി ഇവിടെ നടക്കൂല. എന്ത് പരിപാടി? ലോകത്തെങ്ങും നടക്കാത്ത സംഭവമാണ് ഇവിടെ നടക്കുന്നത്. മോളിലെ ആണുങ്ങളും താഴെ പെണ്ണുങ്ങളും ഒരു വീട്ടിൽ. ഇവിടെ നടക്കണത് എന്താണെന്നുള്ളത് നാട്ടുകാരിക്ക് പോലും അറിയില്ല. എന്താണെന്നു നടക്കാൻ പറ്റാത്ത എന്താ ഇവിടെ നടന്നേ? അതെ മക്കളെ, ഇവിടെ എത്ര ആൺപിള്ളേരാണ് താമസിക്കുന്നത്? നാലോ അതോ അഞ്ചോ? നിങ്ങൾക്ക് എന്നെ അതറിയില്ല. ആരൊക്കെ വന്ന് ആരൊക്കെ പോകുന്നു. രാത്രി ആകുമ്പോൾ വെള്ളമടിച്ച് ബഹളം. ഇന്നോരത്തിന്റെ തലയടിച്ച് പൊട്ടിച്ചത് എന്താ മക്കളെ? മാന്യമായിട്ട് താമസ റെസിഡൻസി ഏരിയ, ഇതൊന്നും ഇവിടെ നടക്കൂല. അതെ, ഇത് ഞങ്ങൾ എഗ്രിമെന്റ് എഴുതി ഞങ്ങൾ റെന്റിനെടുത്ത് ഞങ്ങളുടെ പൈസക്ക് ഞങ്ങൾ താമസിക്കുന്ന വീടാ. ഇവിടെ കയറി അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ആരും തന്നിട്ടില്ല. തന്നിട്ടോ? ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. അല്ല, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പെങ്കൊച്ചിനെ കാണാണ്ടായി. അത് അന്വേഷിക്കാൻ ഈ നാട്ടുകാരെ ആരും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. എന്നിട്ട് സദാചാരം വിളമ്പാനായിട്ട് വന്നോളൂ. ഈ മോളിലും താഴെ അമ്പിളരും പെമ്പിളരും താമസിച്ചാൽ എന്താ ലോകടിഞ്ഞു വീഴും. ഞങ്ങളും ചോറാണ് തിന്നണ മക്കളെ. ഇങ്ങനെ താമസിക്കണമെങ്കിൽ ഇവിടെ എന്താ നടക്കാൻ പോണെന്ന് ഞങ്ങൾക്കറിയാം. ഒരു ചുക്കും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് പറ്റും. ഞങ്ങളുടെ വിഷമത്തിന്റെ കാരണം എന്താണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അതും കൊണ്ട് ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരണ്ട, കേട്ടല്ലോ. പിന്നെ ആമ്പിള്ളേരും പെമ്പിള്ളേരും മോളിലും താഴെ താമസിക്കുന്നത് കണ്ടിട്ട് നിങ്ങളുടെ മക്കൾ വഷളാവുന്നുണ്ടെങ്കിലേ, അത് നിങ്ങൾ വളർത്തുന്നതിന്റെ കുഴപ്പം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഇമ്മാരി വർത്താനം കൊണ്ട് നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും വന്നാൽ പിന്നെ നമ്മൾ കാണുന്നത് കോടതിയിലേക്ക്. ചേർന്ന് ചോദിച്ചു ജയ്.